ഹായ് ഹലോ അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക്. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വിചാരിച്ചാൽ ഒരു ചെറിയൊരു ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറി റെസിപ്പിയും പിന്നെ നമ്മൾ മക്കളെയും കൂട്ടിയിട്ട് മുമ്പൊരു പുറത്ത് കറങ്ങാൻ പോയിട്ടുണ്ടായിന്. അപ്പം അതെല്ലാം ആയിട്ടൊരു കുട്ടി വ്ളോഗും ഒരു കറി റെസിപ്പിയും കൂടിയാണ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ആദ്യം തന്നെ കറി എങ്ങനെയാണ് വെക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ആദ്യം തന്നെ ഒരു കുക്കർ എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇവിടെ ഞാൻ 2 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ആ ഉള്ളിയും അതിനകത്തോട്ടിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനല്ലാട്ട ഉണ്ടാക്കുന്ന എൻ്റെ ഇത്താത്തയാണ്. പറയുമ്പോൾ ഞാനെന്ന് പറയുന്നതാണ്, ഇത്താത്തയാണ് ഉണ്ടാക്കുന്ന ആൾ. അപ്പോൾ ഉള്ളീൻ്റെ കൂടെ തന്നെ 10-15 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കണം. അപ്പോൾ നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയത്ത് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. കാരണം തേങ്ങ വറുത്തരച്ച കറിയായതുകൊണ്ട് തന്നെ തേങ്ങ വറുക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്തും കൂടിയും എണ്ണ ഉപയോഗിക്കും. അപ്പോൾ രണ്ടും കൂടിയിട്ടാകുമ്പോൾ ഒരുപാട് എണ്ണയാവും. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കുറച്ച് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ചേർക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കണം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ ഇതിനകത്ത് പച്ചമുളക് ചേർത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ കുരുമുളക് പൊടി ഇടുന്നതും മുളക് പൊടി കൂടുതലായിട്ട് ഇട്ടതും അതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം തക്കാളി ഉള്ളെല്ലാം നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അത് കുറച്ച് തിളച്ച് വന്നാൽ നമുക്ക് അതിനകത്തേക്ക് ചിക്കനും കൂടി ഇട്ടിട്ട് ഒരു 1-2 വിസിലടിച്ചിട്ട് ഓഫാക്കി വെക്കാം. അപ്പോൾ നമ്മളെടുത്തത് ഒരു 1 കിലോ 1.5 കിലോ ചിക്കനുള്ളുണ്ടേ. അപ്പം ചിക്കനെല്ലാം ഇട്ടിട്ട് നമ്മളവിടെ കുക്കർ വിസിൽ വരാനായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. അപ്പം അത് വിസിൽ വരുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 1/2 ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം കൂടി പൊട്ടിച്ച് അതിനകത്തൊക്കെ ഇട്ട് തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മളെടുത്തത് ഏകദേശം 1.5 മുറി തേങ്ങ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ഒരു കാര്യം ഇടുന്നത് വീഡിയോ എടുക്കാൻ മറന്നുപോയേ. നമ്മൾ ജീരകം ഇട്ട് പൊട്ടിയ പാടന്നെ ഒരു നുള്ള് അരിയും കൂടിയിട്ട് അതിനകത്തോട്ട് വറുത്തെടുക്കണം. അപ്പോൾ അത് ഞാൻ വിട്ടുപോയി. അപ്പോൾ ഏകദേശം വറന്ന് വന്നാൽ നമ്മളൊരു 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് നന്നായി വറന്നതിന് ശേഷം നമുക്ക് തീ ഓഫാക്കി വെക്കാം. അപ്പോൾ ഇത് കുറച്ച് തണിഞ്ഞതിന് ശേഷം മാത്രം വെള്ളം ഒഴിക്കാണ്ട് മിക്സിയിലകത്ത് അരച്ചെടുക്കണം. അങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ട് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരണം. നല്ല അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. കുറച്ച് തണിഞ്ഞതിന് ശേഷം സൂപ്പറായിരിക്കും. അപ്പോൾ അപ്പോൾ റെസിപ്പി വീഡിയോ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു 3-4 ആഴ്ച മുന്നേ പോയ ഒരു മക്കളെയും പിന്നെ ഭർത്താവെല്ലാം ഉണ്ടായിന്. നമ്മൾ ഒന്നിച്ചിട്ട് പയ്യാമ്പലം ഇപ്പോൾ കുട്ടിയൊക്കെ ആയിട്ടൊരു സ്ഥലം തുടങ്ങിയിട്ടില്ല, കിഡ്സ് ബേ. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ടുണ്ടായിന്. നമുക്ക് കാര്യമായിട്ടൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. അവർ കളിക്കുന്നത് നോക്കിയിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം, അല്ലാണ്ട് നമുക്കായിട്ടൊന്നുമില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ഒരു ചായയും സ്നാക്സ് എല്ലാം തന്നിട്ട് നമ്മൾ നേരെ കിഡ്സ് ബേയിലേക്ക് പോവുകയാണ് ചെയ്തത്.
അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് തന്നെ ഏകദേശം അതിൻ്റെ അകത്തേക്ക് ആളെല്ലാം ഉണ്ടായിനെ. അപ്പം മറീസ് ഇതെല്ലാം കണ്ടപാടനെ മറീസ് തുടങ്ങി നമ്മൾ അതിലോട്ടോട്ടേ പോകുന്നു, നമ്മൾ അതിലോട്ടോട്ടല്ലേ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ ഇതാക്കുന്നുണ്ടായിന്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോകാമല്ലോ. അപ്പോൾ മോളിതാ അതിന് നമ്മൾ പുറത്ത് ടിക്കറ്റ് എടുക്കാൻ നേരം അകത്തുള്ള ആളെയും നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒരാൾക്ക് എൻട്രി ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ 50 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തിട്ട് അകത്തേക്ക് കയറി. പിന്നെ അകത്ത് കയറിയാൽ പിന്നെ മക്കളെയും കൂട്ടിയിട്ട് ഇങ്ങനെ പാർക്കിലൊന്നും പോയാൽ പിന്നെ പറയണ്ടല്ലോ. പിന്നെ അവർക്കായിട്ടുള്ളൊരു ടൈമാണ്. കളിക്കലും ഓടലും ചാടലും ഒന്നും പറയണ്ട. പിന്നെ ഞാനിങ്ങനെ അധികം ഞാൻ പുറത്തൊന്നും പോകില്ല കേട്ടോ. ഹസ്ബൻഡ് സക്കരിക്കൊക്കെ നാട്ടിൽ വരുന്ന ടൈമാണ് ഞാനും പിള്ളേരും കൂടുതലായിട്ട് പുറത്ത് പോകും. കാരണം അവർ വന്നാൽ നമ്മൾ എല്ലായിടത്തും കൂട്ടിയിട്ട് പോവുകയെല്ലാം ചെയ്യുമല്ലോ. പിന്നെ ഇവർ വെക്കേഷനെല്ലാം കഴിഞ്ഞ് തിരിച്ച് പോയാൽ പിന്നെ നമ്മൾ അകത്തന്നെ ആയിരിക്കും. അകത്തന്നെയെന്നല്ല, എന്നാലും അവർ ഉള്ളപ്പോൾ പോകുന്ന പോലെ അല്ലല്ലോ, എപ്പോഴെങ്കിലും കൂട്ടിയിട്ട് പോകും, അങ്ങനെയല്ലായിരിക്കും. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് തന്നെ കുറച്ച് ആൾക്കാരും തിരക്കും കാര്യമെല്ലാം ഉണ്ടായിന്. എന്നാലും കുറച്ച് തിരക്ക് മാത്രമേ ഉണ്ടായിട്ടില്ലേ. പക്ഷെ നമ്മൾ ഇറങ്ങുന്ന ആ സമയമാകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ആൾക്കാർ വരികയും നമ്മൾ മുന്നേ വന്ന ആൾക്കാരെല്ലാം തിരിച്ചു പോയിട്ടുണ്ടായെന്ന് തോന്നുന്നത്. നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് നിറച്ചും തിരക്കും കുറേ ആൾക്കാരുണ്ടായിന്. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ അവിടെ നിന്ന് കുട്ടികളെ കളിയും കാര്യമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. വരുന്നൊന്നും ഉണ്ടായിട്ടില്ല രണ്ടാളും. എന്നാലും നമ്മൾ അവിടെ പോകാം ഇവിടെ പോകാമെന്നെല്ലാം പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ടേ ചെയ്തിട്ടുണ്ടായ. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ബർഗർ ലോഞ്ചിൽ പോയി ചെറുതായിട്ട് ബർഗറും അങ്ങനെയെല്ലാം കഴിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ടായ. അപ്പം പിന്നെ വേറൊന്നുമില്ല കേട്ടോ. കാര്യമായിട്ട് എൻ്റെ ഒരു കുട്ടി വ്ളോഗാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.